ഹലോ ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ പീസ് റൈസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തേത് ഒരു പുതിയ ആദ്യമായിട്ടുള്ള ട്രാവൽ ബ്ലോഗിൻ്റെ ഒരു ഫസ്റ്റ് സെക്ഷനാണ് കേട്ടോ. തേക്കടി റൂട്ടിലേക്കാണ് പോകുന്നത്. ആ പോകുന്ന വഴിയിലുള്ള ഒരു വെള്ളച്ചാട്ടം അതാണ് കേട്ടോ. അപ്പോൾ ബാക്കി തുടർന്നുള്ള കാഴ്ചകൾ നമുക്ക് കണ്ടിന്യൂ ചെയ്ത് കാണാം. ഓക്കെ, ഇത് തേക്കടി റൂട്ടിലുള്ള വളഞ്ഞങ്ങാനം എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു വെള്ളച്ചാട്ടമാണ് കേട്ടോ. അപ്പം നമുക്ക് വഴിനീളം ഇങ്ങനെ സൈഡിലുള്ള മനോഹരമായിട്ടുള്ള ചായത്തോട്ടങ്ങൾ കണ്ട് നമ്മുടെ യാത്ര എൻജോയ് ചെയ്ത് തുടരാം കേട്ടോ. ഞാനിത് ആദ്യമായിട്ട് കാണിച്ചാൽ മൂന്നാറിൽ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഞാനിങ്ങനെ ഉണ്ടെന്നുള്ള തേക്കടി വരുമ്പോൾ കുറേ മരങ്ങൾ ചായത്തോട്ടം നമുക്കിങ്ങനെ വഴിനീളം കണ്ട് എൻജോയ് ചെയ്തിട്ട് യാത്ര തുടർന്നുകൊണ്ടിരിക്കാം. ഞങ്ങളിതാ വന്നിരിക്കുന്നത് അമാന എന്ന് പറയുന്ന റിസോർട്ടിലാണ്. ഹൈവേയുടെ സൈഡിൽ തന്നെയാണ്, നമുക്ക് എളുപ്പത്തിന് എത്തിച്ചേരാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് അകത്തേക്ക് കയറാം. അതിൻ്റെ ഇവിടെ നിന്നുള്ള വ്യൂസ് നമുക്ക് കണ്ടുകൊണ്ട് നടക്കാം. ഞാൻ ഡ്രൈവ് ചെയ്ത് വരുമ്പോൾ നമ്മളെടുക്കാഞ്ഞത് എനിക്ക് കുറച്ചുകൂടി വിസിബിൾ ആയിക്കോട്ടെ വെച്ചിട്ടാണ് എൻട്രി ഇങ്ങനെ എടുക്കുന്നത് കേട്ടോ. ഇന്നലെ വരുമ്പോൾ എടുത്തിരുന്നു, പക്ഷെ കുറച്ചും കൂടെ എനിക്ക് ക്ലാരിറ്റി ടൈമാണെന്ന് തോന്നുന്നു. ഇന്നിപ്പോൾ മഴ കാലത്ത് നിന്ന് മാറി തന്നിട്ടുണ്ട്. എന്താവും എന്ന് ഞങ്ങൾക്ക് അറിയില്ല. ശരിക്കും മഴയില്ലാത്ത സീസണാണ് കുറച്ചുകൂടെ ഇവിടെ വരാൻ കംഫർട്ടായിട്ടുള്ളത്. പിന്നെ ഇവിടെ തന്നെ താമസിക്കാണ്, വേറെ കറങ്ങാനൊന്നും പോകണില്ല എന്നുണ്ടെങ്കിൽ ഏത് സീസണായാലും കുഴപ്പമില്ല. ഇപ്പം ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ഇത് ഇഷ്യൂ ഇല്ല, കാരണം ഞങ്ങൾ കറങ്ങാൻ ഉദ്ദേശിച്ചിൽ വന്നവരല്ല. ഇവിടെ തന്നെ സ്റ്റേ ചെയ്യാന്നുള്ളതിലും എന്താ കൊക്ക ഉണ്ടായി നിൽക്കുന്നത് കാണാം കേട്ടോ. സൈഡിലൊക്കെ മുകളിൽ കണ്ടോ കൊക്കോ മരങ്ങളുണ്ട്. കൊക്കോ കഴിഞ്ഞ് സീസൺ കഴിഞ്ഞതായിരുന്നു ഞങ്ങൾക്ക്. ഇപ്പോൾ ജനുവരിക്ക് ആയില്ല. പിന്നെ ഇതാ നായകയെ ഇതാണ് നമ്മുടെ ഏലക്കാത്തോട്ടങ്ങളാണ് സൈഡ് മുഴുവനുള്ളത്. പിന്നെ നമുക്ക് കാപ്പിയൊക്കെ കാണാം കേട്ടോ. കുറച്ച് അതും കാപ്പിയുടെ സീസൺ കഴിഞ്ഞു. ഈ കാപ്പി ഞാൻ വിചാരിച്ചത് ഈ കാപ്പിയൊക്കെ പൂത്ത ശേഷമാണ് കായ് ഉണ്ടാവുകയെന്നാണ്. ഇവിടെ പറയുന്നത് ഒരു കാപ്പി കൃഷി അതിൻ്റെ സീഡൊക്കെ എടുത്ത ശേഷമാണ് അത്ര പൂത്ത് നിൽക്കുക. ഇപ്പം ഞാൻ വഴി വരുമ്പോൾ കാപ്പി പൂത്തിക്കുന്നുണ്ടപ്പോൾ വിചാരിച്ചു ഒപ്പം കാപ്പി ഉണ്ടാവുന്ന സീസണാണ്. അതല്ല, കായൊക്കെ എടുത്ത് കഴിയുമ്പോഴത്ര. പക്ഷേ ഇവിടെ ചിലയിടത്ത് കായൊക്കെ നിൽക്കണതാണ് കേട്ടോ. ഇവിടെ ചില ചെടിമകളിലൊക്കെ ഉണ്ട്. ചില സ്ഥലത്ത് ചിലയിടത്ത് സമയം തെറ്റിയൊക്കെ ഉണ്ടാവില്ല, അങ്ങനെയൊക്കെ ഉണ്ടാവില്ല. ഇവിടെ നമുക്ക് സൈഡിലൊക്കെ ഏലത്തിൻ്റെ ഒരു കാണാം. റിസപ്ഷനിലേക്കുള്ള റോഡാണിത്. പൂക്കളൊക്കെ കണ്ടോ. ഇപ്പം ഇതൊരു ഭംഗിയല്ലേ, പൂവൊക്കെ കാണാൻ എന്ത് രസമാണ്. ഇവിടെ ഉണ്ടായി നിൽക്കുന്ന ചെടിമണ്ണ് വീണേക്കുന്ന വലിയ മരത്തിലുണ്ട്. നല്ല ഭംഗിയുള്ള പൂവല്ലേ. ഈ പൂ നിൽക്കുന്നൊക്കെ അവിടെ ഒരു ഓറഞ്ച് പൂക്കളുണ്ട്. ദൂരം രസമല്ലേ. പിന്നെ ഇവിടെ നമുക്ക് കാണാം നിറച്ച് ഏലത്തോട്ടത്തിൻ്റെ ഇടയ്ക്ക് നിറയെ ഏലത്തോട്ടത്തിനെ പറ്റി പറഞ്ഞില്ല അല്ലേ. ഏലത്തോട്ടം നിറച്ച് ഉണ്ട് കേട്ടോ. അവിടെ വരുന്ന വഴിക്ക് 2 പട്ടികളെ കണ്ടപ്പോൾ നിന്ന് പോയതാ. ഇത് മൊത്തത്തിൽ നിൽക്കുന്നത് തന്നെ ഒരു ഏലത്തോട്ടത്തിൻ്റെ നടുക്കാണ്. ഇതിൻ്റെ ഫ്രണ്ടിലൊക്കെ തേയിലത്തോട്ടം ഉണ്ട് കേട്ടോ. ഇത് 35 ഏക്കർ പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഇതിൻ്റെ ഒരുവിധം സൈഡിലൊക്കെ ഏലം തന്നെയാണ്. ഇപ്പോൾ കൃഷിയൊക്കെ കഴിഞ്ഞ സീസണാണ്. ഇപ്പോൾ ഉണ്ടായി തുടങ്ങുന്നുള്ളൂ പുതിയത്. പിന്നെ ഇതാ റിസപ്ഷനിലേക്കുള്ള എൻട്രിയാണ്. അതിന് മുമ്പ് ഇവിടെ ഓരോ മരത്തുമ്പിലും ഒരു കുരുമുളകും വളർത്തിയിട്ടുണ്ട് കേട്ടോ. ഈ പൂ ഭയങ്കര ഇഷ്ടപ്പെടുന്നു. ഇതാണ് കേട്ടോ റിസപ്ഷൻ്റെ ഏരിയ. റിസപ്ഷനിലേക്ക് ഇവിടുന്ന് ഒരു ഡോറുണ്ട്. കയറി കഴിഞ്ഞാൽ റിസപ്ഷനിൽ ആൾക്കാരായിട്ട് സംസാരിക്കാം. ഇതാണ് മൊത്തത്തിലൊരു റിസപ്ഷൻ വ്യൂ. അമാനയുടെ ഫ്രണ്ട് വ്യൂ ആണ്. ഇപ്പം നമ്മളിങ്ങനെ ഇവിടുന്ന് റിസപ്ഷനിൽ ഇങ്ങനെ ഇറങ്ങി നമുക്ക് താഴേക്ക് ഇങ്ങോട്ട് പോരുമ്പോൾ തന്നെ നേരെ കാണാൻ പറ്റും ആ ഫ്രണ്ട് വ്യൂ ഉള്ള ഒരു ലേക്ക്. അതാണ് ഇതിൻ്റെ ഏറ്റവും നല്ല വ്യൂ എന്ന് പറയാൻ പറ്റുന്നത്. വ്യൂ എന്ന് പറയാൻ പറ്റുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാരണം ഒരുപാട് ഒരു കാടിൻ്റെ നടുക്ക് നല്ല ഭംഗിയുള്ളൊരു ലേക്കാണ് ഇത്. ലേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴവെള്ള ശേഖരണത്തിനാണ് ഒരു വ്യൂ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിൻ്റെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആഴമുണ്ട്. ചില സമയത്ത് ഇത് ബോട്ടിനൊക്കെ ചെയ്യാനും വഞ്ചി ഉപയോഗിക്കാനൊക്കെ സമ്മതിക്കാറുണ്ട്. ഇപ്പോൾ ഇന്നിത് ഭയങ്കര ആഴമായതുകൊണ്ട് നീന്താനൊന്നും നമുക്ക് ഇറങ്ങാൻ പറ്റില്ല. അല്ല, ട്രീ ഹൗസൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ ചോദിച്ചിട്ട് പറഞ്ഞുതരാം. വർക്കിംഗ് ആണോ അല്ലേ എന്നുള്ളത്.
അപ്പം നമ്മളിങ്ങനെ ഇതിലേ പോയി കുറച്ച് നടക്കാനൊക്കെ ഉണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ കോട്ടേജുകൾ തമ്മിൽ ആദ്യത്തെ ഒരു 4 കോട്ടേജുകൾ തമ്മിൽ അടുത്തടുത്താണ്. അതായത് ഒരു സ്റ്റെയർ അങ്ങനെ കുറേ സ്റ്റെപ്പ് കുത്തി കയറിപ്പോയി അവിടെ എത്താം. അത് ഇൻ്റർ കണക്റ്റഡ് ആയിട്ടുള്ള കോട്ടേജസിലേക്ക് കുറച്ചും കൂടെ അധികം നടന്നിട്ട് വേണം കേട്ടോ പോകാൻ. കുറച്ച് നടക്കാന്ന് പറഞ്ഞാൽ ഇത് ടാറിട്ട് റോഡ് അങ്ങനെ ഇത്തിരി കയറ്റം കയറുകയെന്നുള്ളത്. നടക്കാനൊക്കെ അത്യാവശ്യം എക്സസൈസൊക്കെ ഇഷ്ടമുള്ളവർക്കൊക്കെ നല്ല ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. അത്യാവശ്യം നമുക്ക് നടക്കാൻ നല്ല ഫ്രഷ് എയറൊക്കെ കിട്ടി നടക്കാനൊക്കെ പറ്റിയിട്ടാണ്. ഇവിടെ നിന്ന് വരുമ്പോൾ തന്നെ നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ സ്റ്റെപ്പ് കയറി വെള്ളയ്ക്ക് പോവാം. എന്നിട്ട് പിന്നെ സൈഡിലൊക്കെ നല്ല ചെടികളൊക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. സൈഡിലൊരു ഊഞ്ഞാലുണ്ട്. അങ്ങനെ നല്ല ഭംഗി. പിന്നെ സൈഡുകളിലൊക്കെ നല്ല പൂക്കളൊക്കെ ഉണ്ട്. പിന്നെ ഈ സ്റ്റെയർ അങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ നമുക്ക് നമ്മുടെ കോട്ടേജിലേക്ക് ഏതാണ് സൈറ്റ് നിങ്ങൾ ഇൻ്റർ കണക്റ്റഡ് ആണെങ്കിൽ അത് കുറച്ച് അപ്പുറത്ത് മാറിയിട്ടാണ് ഇതാ കാണുന്നതാണ് അപ്പുറത്ത്. അവിടേക്ക് പോകണം കുറച്ച്. ഇപ്പം നമ്മൾ നടന്നു വന്ന റോഡ് അങ്ങനെ നടന്നു പോകണം ഇൻ്റർ കണക്റ്റഡ് കോട്ടേജിലേക്ക്. ഇപ്പം നമ്മൾ കയറുന്നത് ഞങ്ങൾ താമസിക്കാൻ പോകുന്ന ഇതിലേക്കുള്ള വഴിയാണ് കേട്ടോ. അത് ആദ്യം നമ്മൾ കയറുമ്പോൾ തന്നെ റെസ്റ്റോറൻ്റാണ് സൈഡിൽ. പിന്നെ നേരെ നമുക്ക് പോവാം. നമ്മുടെ റൂംസിൻ്റെ നമ്പർ അവിടെ ഉണ്ടാവും. അവിടെ 4 കോട്ടേജസിൻ്റെ നമ്പർ അവിടെ എഴുതിയിട്ടുണ്ട്. 2 അടുത്തടുത്ത്, 3ാമത്തെയും 4ാമത്തെയും കൂടെ ഒരു 2 നിലയിലായിട്ടാണ് ഉള്ളത്. ഇങ്ങനെ കുറച്ച് സ്റ്റെപ്പൊക്കെ കയറുന്നുണ്ടോ. ഇതൊക്കെ ഒരു രസമല്ലേ. പിന്നെ ഇങ്ങനെ നമുക്ക് നടക്കുമ്പോഴൊക്കെ നമ്മൾ കാലത്ത് ഇവിടുത്തെ നടക്കുമ്പോഴുള്ള ഹൈലൈറ്റ്സ് തന്നെ പറയുന്നത് നല്ല കിളികളുടെ സൗണ്ട്, വണ്ടികളുടെ സൗണ്ടൊന്നും ഇല്ലാതെ നമുക്ക് നല്ല കിളികളുടെ പല കിളികളുടെയും കാണാനും പറ്റും. അതിനുള്ള സൗണ്ടൊക്കെ കേൾക്കാനും നല്ലൊരു പ്രഭാതം കേട്ടോ നമുക്ക് കിട്ടുക ഇവിടെ വന്നാൽ. ഇപ്പം നമ്മൾ ഓരോ കോട്ടേജസിൻ്റെ മുമ്പിലൂടെ നടക്കുകയാണ്. നമ്മുടെ കോട്ടേജസിൻ്റെ അകത്തേക്ക് പോകാനായിട്ട് നമുക്ക് ഞങ്ങളുടേത് 104 ആണ്. അപ്പോൾ ഈ 104ൻ്റെ താഴെയാണ് ഒരു കോട്ടേജും കൂടി ഉള്ളത് കേട്ടോ. 101, 103, 2 and 4 താഴെ മുകളിലായിട്ടാണ് പണിതേക്കുന്നത് കേട്ടോ. നോക്കി നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, കുറച്ച് മേലാണ് കേട്ടോ. ചുറ്റും നമ്മുടെ കോട്ടേജിന് ചുറ്റുമുള്ള വ്യൂസാണ് ഇതൊക്കെ. നമുക്ക് വേറെ എവിടെയും പോകുന്നേ വേണ്ട, ഇതിനകത്ത് തന്നെ കാണാനും ആസ്വദിക്കാനൊക്കെ ആയിട്ട് ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട്. തിരക്കുകളിൽ നിന്നൊക്കെ ഒഴിഞ്ഞ് നമുക്ക് കുറച്ച് നേരം എന്തെങ്കിലും ഒരു സമാധാനമായിട്ടിരിക്കാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അവർക്ക് പറ്റിയ സ്ഥലമാണ്. അല്ലാതെ ഒരുപാട് നിങ്ങൾക്കുള്ള എൻ്റർടൈൻമെൻറ്റുകൾ അങ്ങനത്തെ ഇതൊക്കെ കുറച്ച് രീതിയിലൊക്കെ ഉണ്ട്. അതായത് ഇപ്പോൾ ക്യാമ്പ് ഫയർ, പിന്നെന്താ അത്യാവശ്യം ഗെയിംസിനുള്ള സൗകര്യങ്ങളുണ്ട്. പിന്നെ DJ ഒക്കെ വേണമെന്ന് വെച്ചാൽ അവർ അറേഞ്ച് ചെയ്യും. അവർ നമ്മൾ റിക്വസ്റ്റൻസ് അതൊക്കെ വേണമെങ്കിൽ അവർ സെറ്റ് ചെയ്ത് തരും. ബാക്കി ഒരു അങ്ങനത്തെ അവരുടെ ഭാഗത്തുനിന്ന് ചെയ്യാൻ പറ്റുന്ന എല്ലാ രീതിക്കും അവർ ചെയ്തിട്ടുണ്ട്. പിന്നെ ബാക്കി കുട്ടികൾക്ക് കളിക്കാനായിട്ട് കുറച്ച് ചെറിയ രീതിയിലുള്ള ഗെയിംസും, അതായത് ക്യാരംസ്, ബാഡ്മിൻ്റൺ, ടേബിൾ ടെന്നീസ്, അതിനെല്ലാം ഉള്ള സൗകര്യങ്ങളുണ്ട്. അല്ല, മെയിൻ ഇതെന്ന് പറഞ്ഞാൽ നമുക്കൊന്ന് സ്വസ്ഥമായി ഇരിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും ബെസ്റ്റാണ് അമാന. കാരണം ഇതിൻ്റെ ഒരു അന്തരീക്ഷം ചുറ്റുപാടും ഒരുപാട് എന്താ നമുക്ക് ഭയങ്കരമായിട്ട് ഞങ്ങൾ എന്തായാലും ഇപ്പം ഞങ്ങൾ വന്നു പോയതിപ്പോൾ മഴ ആയതുകൊണ്ട് ഞങ്ങൾ ഒന്നും കൂടെ ഇവിടെ വരും. അടുത്ത സീസണിൽ ഒന്നും കൂടെ ഞങ്ങൾ വരും ഇവിടെ, അത് തീർച്ചയാണ്. കാരണം ഇപ്പം നമ്മൾ മഴയുള്ള സമയത്തുള്ളൊരു ഇതായതുകൊണ്ട് ഒത്തിരി നടക്കാനായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. കാരണം സ്ലിപ്പറിയാണ്. പിന്നെ കാടിൻ്റെ ഉള്ളിലേക്കൊക്കെ ട്രെക്കിങ്ങൊക്കെ ഉണ്ട്. ഇപ്പം ഞങ്ങൾക്ക് ഇത്തവണ അത് മിസ്സിങ് ആണ്. കാരണം മഴ ആയതുകൊണ്ട് ഞങ്ങൾക്ക് അത് പോകാൻ പറ്റില്ല. പക്ഷെ ഞങ്ങൾ തീർച്ചയായിട്ടും ഒരു തവണയും കൂടെ ഇവിടെ വരും. കാരണം ഞങ്ങൾക്ക് അത്ര ഇഷ്ടമായി. നമുക്ക് ഇതിൻ്റെ നമ്മുടെ കോട്ടേജിലേക്ക് 2 സൈഡിലൂടെയും കയറി വരാം കേട്ടോ. അപ്പം നമ്മൾ സ്റ്റെപ്പ് കയറിയിട്ട് ഒരു സൈഡിൽ കൂടെ വന്നു. നമുക്ക് ഈ റൂമിൽ നിന്ന് നമുക്ക് പുറത്തേക്ക് നമ്മുടെ കോട്ടേജിൽ നിന്ന് ഇതിലേ നമുക്ക് നടന്ന് അപ്പുറത്തെ സൈഡിലേക്ക് പോകുന്നതാണ് കേട്ടോ. 2 സൈഡിൽ നിന്ന് നമുക്ക് കയറി വരാവുന്ന. ഇവിടെ സ്റ്റെയർ അല്ല, ഇങ്ങനെ ഫ്ലാറ്റ് ആയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ട്രോളിക്ക് ആയിട്ട് വരുമ്പോൾ നമുക്കിത് കുറച്ചും കൂടെ കംഫർട്ട് ആവും. ഈ സൈഡ് സ്റ്റെയർ കേസ് ആകുമ്പോൾ അവർ പിന്നെ കൊണ്ടുവന്ന് നമ്മൾ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അത് സ്റ്റെയർ വഴി വരാം. ഇത് ഇങ്ങനെ റാമ്പ് പോലെ പണിതിരിക്കുന്ന ഒരു സൈഡാണ് കേട്ടോ. പിന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈവേയുടെ അടുത്താണ് അമാന എന്നുണ്ടെങ്കിലും നമുക്ക് ഏറ്റവും പ്രത്യേകതയായിട്ട് തോന്നിയത് എന്താണെന്നറിയോ, നമ്മൾ അകത്ത് കയറി കഴിഞ്ഞാൽ ഹൈവേയുടെ അടുത്ത് തന്നെയാണോ എന്ന് നമ്മൾ സംശയിക്കുക. അത്രയും ക്വയറ്റാണ് ഇതിനകത്ത്. കാരണം വണ്ടികളുടെ ഒരു ശബ്ദമോ ഒന്നും അങ്ങനെയുള്ള ഡിസ്റ്റർബൻസ് ഒന്നും ഇതിനകത്തേക്കില്ല. ഇതൊരു തനി കാട്. നമ്മൾ പെട്ടെന്ന് ഹൈവേന്ന് കയറി ഒരു കാടിനകത്ത് എത്തിയ ഫീലായിരിക്കും നമുക്ക് ഇതിനകത്ത് കയറിയാൽ കിട്ടാൻ പോകുന്നത്. അതൊക്കെയാണ് കേട്ടോ ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്സ്. മറ്റു പല റിസോർട്ടിലേക്ക് നമുക്ക് ഓഫ് റോഡ് വഴി കയറി പോകണം. ചിലപ്പോൾ ഞങ്ങൾക്കൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്. നമ്മൾ ഗൂഗിൾ മാപ്പൊക്കെ വെച്ചിട്ടായിരിക്കും മിക്കവാറും പോകുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യാൻ എന്താ, ഗൂഗിൾ മാപ്പിൽ ഏറ്റവും ഷോർട്ട് ഡിസ്റ്റൻസ് ആയും ഗൂഗിൾ മാപ്പിൽ കാണിച്ചു തരാം. അപ്പോൾ എന്താ ഉണ്ടാവുക, ചിലപ്പോൾ നമ്മൾ ബിൽഡിങ്ങിൻ്റെ നമ്മുടെ റിസോർട്ട് അടുത്തെത്തിയിട്ടുണ്ടാവും, ചിലപ്പോൾ ബാക്ക് സൈഡിലൊക്കെ വന്നെത്തിയിട്ടുണ്ടാവും. ഈ അമാനയിൽ വരുമ്പോഴുള്ള പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ടില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഹൈവേയുടെ തൊട്ടാണ്. അപ്പോൾ ഈസിലി അക്സസിബിൾ ആണ്. വരുന്നവർക്ക് എവിടെ നിന്ന് വരുന്നവർക്കായാലും ഈസിലി ആയിട്ട്
ഇതിനകത്തേക്ക് എത്തിച്ചേരാവുന്നതാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ബാക്കി ഭംഗികളൊക്കെ നിങ്ങൾ സ്വയം വന്ന് കാണാൻ ആഗ്രഹിക്കുന്നവർ ഒക്കെ വരിക, ആസ്വദിച്ച് സ്വന്തം മനസ്സിലാക്കുക. അപ്പോഴാണ് ഇതിൻ്റെയൊക്കെ ഭംഗി അറിയുള്ളൂ. പിന്നെ ഇതിൻ്റെ ഇതെന്ന് പറഞ്ഞാൽ ക്വാളിറ്റി ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഇപ്പോഴത്തെ ഒരു സ്ഥിതി അനുസരിച്ച് ഇത് നല്ല റീസണബിൾ ആയിട്ടാണ് ഞങ്ങൾക്ക് തോന്നിയത്. സ്റ്റാഫും അതെ കേട്ടോ, ഭയങ്കര സപ്പോർട്ടീവായിട്ടുള്ള സ്റ്റാഫാണ്. ഇപ്പോൾ റെസ്റ്റോറൻറ്റിലൊക്കെ ആയാലും എന്തൊരു നമുക്ക് എന്താ വേണ്ടതെന്നൊക്കെ ചോദിച്ചാൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അവർ പ്രിപ്പയർ ചെയ്യാനായിട്ട് റെഡിയായി നിൽക്കുന്ന നല്ല സ്റ്റാഫുകളാണ്. എല്ലാവരും നല്ല ഇതാണ് കേട്ടോ. പിന്നെ ഇവിടെ എല്ലാ ആൾക്കാരെയും കൂടുതലായിട്ട് ഇനി കാണാമെന്ന് വിചാരിക്കുന്നു. ഈ മഴ ഞങ്ങളെ കുറച്ച് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. ബുദ്ധിമുട്ടിക്കാന്ന് വെച്ചൊന്നുമല്ല, നമുക്ക് ഇതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ ഒന്ന് നടന്ന് പോകണമെന്ന് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. നമ്മൾ മൂന്നാറൊക്കെ ഇങ്ങനെയൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ ഇവിടെ കുറച്ചും കൂടെ എനിക്ക് തോന്നുന്നു കമ്മ്യൂണിക്കേഷൻ കുറച്ചും കൂടെ നന്നാവും തോന്നുന്നു അവരായിട്ട്. അത് നമുക്ക് ഇതിനെപ്പറ്റി കുറച്ചും കൂടെ ഇതായിട്ട് ക്ലിയറായി പറയുമ്പോൾ ഇപ്പോൾ ഇതിൽ ഏലൊക്കെ പൂത്ത് നിൽക്കുന്ന ഒരു ടൈമാണ് കേട്ടോ. അല്ലെങ്കിൽ അത് അവർ ഇത് പ്ലാന്റിൽ നിന്ന് എടുക്കുന്നതൊക്കെ കാണിച്ചു തരുമായിരുന്നു. അല്ലെങ്കിൽ അതിനെപ്പറ്റി ഇവർ ഗൈഡൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യും. പക്ഷേ ഇപ്പോഴത്തെ ഒരു നിലവാരത്തിൽ മഴയിൽ സിറ്റുവേഷനിൽ നമുക്കിതിലെ പോയാൽ നമ്മൾ സ്ലിപ്പറിയായി വീഴും. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് കയറി പോകാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാനിപ്പോൾ ആ റിസ്ക് ഒഴിവാക്കുന്നു. പിന്നെ ഇനി വരുമ്പോൾ ഞാൻ ഇതിൻ്റെ ഉള്ളിലൂടെ പോകുന്നതും പറ്റുമോ നോക്കട്ടെ. ഇന്നിപ്പോൾ എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടെങ്കിൽ ഞാൻ നോക്കിയിട്ട് പറഞ്ഞുതരാം. എന്തെങ്കിലും അവർ ആരെങ്കിലും പണിയുന്നുണ്ടെങ്കിൽ ഇതിനകത്ത് കൂടെ പോയി നമ്മൾ എടുക്കാൻ പറ്റുമോ നോക്കട്ടെ. അല്ലെങ്കിൽ അതിനകത്ത് തവണ എപ്പോഴും ഞാനത് വരുമ്പോൾ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഓരോ സീസണും വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ മെയിൻ എന്താ പറയുക, ഒരു കാടിനുള്ളിലുള്ള സന്തോഷമായ എത്രയോ നിങ്ങൾ ദിവസം ആഗ്രഹിക്കുന്നത് അത് 1-2 ദിവസം നിങ്ങൾക്ക് വരാം, എൻജോയ് ചെയ്യുക, സ്വന്തമായിട്ട് കണ്ട് മനസ്സിലാക്കുക വന്നിട്ട്. അപ്പോഴേ മനസ്സിലാവുള്ളൂ. ഇതിപ്പോൾ ഞാൻ പറഞ്ഞു തരുമ്പോൾ എനിക്കൊരു ലിമിറ്റേഷൻ ഇല്ലേ, അല്ല പറയുന്നതിനേക്കാളും നേരിട്ട് വന്ന് കാണുന്നതല്ലേ അതിൻ്റെയൊക്കെ ഒരു നമുക്ക് സ്വന്തം മനസ്സിലാക്കുമ്പോഴേ അതിൻ്റെ ഒരു ഇത് മനസ്സിലാവുള്ളൂ. ഇപ്പോൾ ഞങ്ങളും വീഡിയോ ഒക്കെ കണ്ടിട്ട് തന്നെയാണ് കേട്ടോ ഈ റിസോർട്ട് കണ്ടുപിടിച്ചത്. എനിക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഇതിന് എന്തോ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ചെറിയ ഹോട്ടലുകളിൽ ഇന്ത്യയിൽ തന്നെ 10ാം സ്ഥാനത്താണ് ഇതിൻ്റെ സ്ഥാനം കേട്ടോ. ചെറിയ ഹോട്ടലുകളിൽ ഏറ്റവും മുൻപന്തിയിലുള്ള ഹോട്ടലുകളുടെ എത്രയോ 25 ഹോട്ടലുകളുടെ ലിസ്റ്റിൽ 10ാം സ്ഥാനത്ത് നിൽക്കുന്ന ഹോട്ടലല്ല ഈ ഒരു റിസോർട്ടാണ് കേട്ടോ ഇത്. അതൊക്കെയാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ്സുകളായിട്ടുള്ളത്. പിന്നെ എല്ലാം നല്ല ക്വാളിറ്റി സാധനങ്ങളാണ് ഇവിടുത്തെ റൂംസിലെ കാര്യങ്ങളായാലും എല്ലാം. അപ്പോൾ നമുക്ക് നമ്മുടെ റൂമിൻ്റെ ഓരോരോ കാഴ്ചകളായിട്ട് കണ്ടുവരാം. ആദ്യം ആ കയറി വരുമ്പോൾ തന്നെ അവരിങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ചെയർ വിത്ത് ടേബിള്, പിന്നെ ഒരു ഫ്രിഡ്ജ് ചെറുതുണ്ട്. അത്യാവശ്യം നമുക്ക് സാധനങ്ങൾ വേണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ സ്റ്റോർ ചെയ്യാനായിട്ടുള്ള സൗകര്യം. കെറ്റിലുണ്ട്. ഏറ്റവും പ്രത്യേകത ഉണ്ടോ, വെള്ളം വെച്ച് വെക്കുന്നത് പ്ലാസ്റ്റിക് അല്ല, നല്ല ഗ്ലാസിൻ്റെ ബോട്ടിലാണ് കേട്ടോ. പ്ലാസ്റ്റിക് ഫ്രീ ആണ് കേട്ടോ. അതൊരു ഭയങ്കര ഹൈലൈറ്റ് തന്നെയാണ്. എടുത്ത് പറയുന്നേ വേണം കേട്ടോ. നമുക്ക് ഏറ്റവും കൂടുതൽ ഒഴിവാക്കപ്പെടേണ്ട ഒരു സാധനമാണല്ലോ. സിംഗിൾ ഫാമിലിക്ക് പറ്റുന്ന വിധത്തിലുള്ള സെറ്റിങ്സ് ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഒരു വ്യൂ ആണ്. റൂംസിലുള്ള 2 സൈഡിലേക്കുള്ള വ്യൂസ്. അതിന് കാണുന്ന വിധത്തിൽ ഒരു 2 ചെയർ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ കാഴ്ചകൾ എന്താണെന്ന് കാണാം. ഇവിടുന്ന് ഇങ്ങനെ ഓപ്പൺ ചെയ്യാം കണ്ടോ. ഈ റൂമിൽ നമുക്ക് കാണാൻ പറ്റുന്ന ഈ റൂമിൽ അല്ല കേട്ടോ, ഇവിടുത്തെ മിക്ക കോട്ടേജുകളിലും ഇത് ഇങ്ങനെ ഈ ഒരു സംവിധാനത്തിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതായത് മെയിനായിട്ട് ഒരു ലേക്കാണ് ഫ്രണ്ടിൽ വരുന്നത്. ആ ലേക്കിലേക്കുള്ള ഒരു വ്യൂ എന്ന രീതിക്കാണ് ഇതിൻ്റെ മിക്ക ഓൾമോസ്റ്റ് ഓൾ കോട്ടേജസിൽ കാണാതിരിക്കുന്നത് തന്നെ ആ ഒരു രീതിക്ക് ആണ്. ആ ലേക്കിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇവർ മഴവെള്ളം ശേഖരിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അതിനകത്ത് മീനും വളർത്തുന്നുണ്ട്. അപ്പം ആഴമുണ്ട്, നമുക്കിതിന് ചുറ്റും നടക്കാം കേട്ടോ. ഇപ്പം ഇത്തിരി മഴയുള്ള കാരണം ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. മഴ ഒന്ന് കുറയുന്ന സമയത്തൊക്കെ നമുക്ക് നടന്ന് കാണിച്ച് ഞാൻ വീഡിയോ എടുത്ത് കാണിച്ചു തരാം. ഇപ്പോൾ 2 ദിവസമായിട്ട് ഇവിടെ ഇത്തിരി മഴയൊക്കെ ഉണ്ട്. ശരിക്കും നല്ല സീസൺ നവംബർ അങ്ങനെയൊക്കെയുള്ള തുടങ്ങുന്ന സീസൺസാണ് ഏറ്റവും ബെറ്റർ. ഇപ്പോൾ അൺഎക്സ്പെക്റ്റഡ് റെയിൻ ആണ്, എന്നാലും ഭംഗിയാണ് കേട്ടോ കാണാൻ. നമ്മൾ 2 ദിവസമൊക്കെ വന്ന് റെസ്റ്റ് ചെയ്യുക, കറങ്ങാൻ പോവാണ്ട് നമുക്ക് റൂമിൽ വന്നിരുന്ന് റെസ്റ്റ് ചെയ്യാന്നുള്ള കണക്കിലൊക്കെ വരുന്നവർക്ക് നല്ല ഒരു ഓപ്ഷനാണ് അമാന കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ വ്യൂസ് നമുക്ക് ഇതിനകത്ത് തന്നെ നിന്നുകൊണ്ട് ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. ഇനി ഇത് ഒരു സൈഡിൽ നിന്നുള്ള വ്യൂ. പിന്നെ ഇനി നമുക്ക് അടുത്ത സൈഡിലേക്ക് പോവാം. കാടിനുള്ളിൽ താമസിക്കുക എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ്. കുറേ ചെടികൾ, അതുപോലെ കിളികളുടെ ശബ്ദം എല്ലാം കൊണ്ട് നമുക്ക് ഒരുപാട് സന്തോഷം കിട്ടുന്ന ആഗ്രഹിക്കുന്ന എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു ഇതല്ലേ കണ്ടോ. ഈ സൈഡ് മുഴുവൻ ഏലാണ്. നമ്മൾ നേരത്തെ ലേക്ക് വ്യൂ കണ്ട സൈഡിൽ കംപ്ലീറ്റ് വലിയ വലിയ മരങ്ങളാണ്, തനി കാട് അങ്ങനെ തന്നെ പറയാം. ഇത് ഈ കോമ്പൗണ്ടിൻ്റെ ഒരു വിധം സൈഡിലെല്ലാം ഏലമാണ് കേട്ടോ. ഏലം വെച്ചിട്ടുള്ള ഇവരുടെ മെയിൻ കൃഷി ഏലമാണല്ലോ.
അപ്പോൾ അത് ഉണ്ട്. അതിനിടയിൽ മുഴുവൻ മരങ്ങളിലെല്ലാം അവർ കുരുമുളക് വളർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ മെയിൻ കൃഷികൾ. പക്ഷെ ഇത് കാണാൻ തന്നെ ഒരുപാടുണ്ട്. അതൊന്നും കാണിച്ചു തരാം. ഇതൊരു ഭംഗിയാണെന്ന് കാണാൻ. ഒരു കാടിൻ്റെ ഉള്ളിൽ സന്തോഷമായിട്ട് നമുക്ക് 2 ദിവസം നിൽക്കുക എന്ന് പറയുന്നത് തന്നെ ഭയങ്കര സമാധാനമല്ലേ. കറങ്ങൊന്നും വേണ്ട, ഇങ്ങനെ തന്നെ നമുക്ക് 2 ദിവസം വന്ന് ഇതിനുള്ളിൽ നിൽക്കുക. ഇവിടെ ഇന്ന് റൂമിലിരുന്ന് കാണാൻ പറ്റുന്ന കാഴ്ചയുണ്ട്. അതൊരുപാട് ഹാപ്പിനെസ് തരുന്നൊരു കാര്യമല്ലേ. അപ്പം നമുക്ക് തുടർന്ന് ബാക്കിയുള്ള ഓരോ ദിവസങ്ങളിലായിട്ട് ഞാനിവിടുത്തെ 2 ദിവസം ഞങ്ങളിവിടെ ഉണ്ടാവും. അപ്പോൾ ഓരോ ദിവസമായിട്ട് ഞാനിവിടുത്തെ കാഴ്ചകൾ ഇതിന് ചുറ്റും ഈ കോമ്പൗണ്ടിലുള്ള തന്നെ ഞാൻ കാണിച്ചു തരാം. പുറത്ത് കറങ്ങാൻ ചാൻസ് കിട്ടിയാൽ ഞങ്ങൾ പോകും, മഴയുടെ സാഹചര്യം നോക്കിയിട്ട്. അങ്ങനെയാണെങ്കിൽ അത് കാണിച്ചു തരാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ തന്നെയുള്ള ഒരുപാട് കാഴ്ചകളുണ്ട്, അത് മുഴുവൻ ഞാൻ കാണിച്ചു തരാം. അടുത്തത് നമുക്ക് ഇതിൻ്റെ മെയിനായിട്ടൊരു സാധനമുണ്ട്. നമ്മൾ എന്തായാലും റൂമിൽ വന്ന് ആദ്യം നോക്കുന്ന സാധനമാണ് ബാത്റൂം. നമുക്കത് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ എല്ലാം പോയി. അപ്പോൾ അത് നമുക്ക് പോയി കാണിച്ചു തരാം. ഒരു ഭയങ്കര പ്രത്യേകതയാണ് ഇതിൻ്റെ ബാത്റൂം. ബാത്റൂമിന് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നത് ബാത്റൂം, വലിയ ബാത്റൂം എന്നുള്ളത് ഭയങ്കര പ്രാധാന്യമാണ് കേട്ടോ ഇതിൻ്റെ. കാരണം ഞാൻ മുമ്പൊക്കെ പോയിട്ടുള്ള റിസോർട്ടുകളിലൊന്നും ഇങ്ങനെ ഹോട്ടലായാലും എന്തിനായാലും കുഞ്ഞിയ ബാത്റൂം വയ്ക്കല്ലേ. ഇത് പറഞ്ഞാൽ ഒരു റൂമിനേക്കാളും കൂടുതലുണ്ടോയെന്ന് തോന്നുന്നു. അത്രയും വലിയ ബാത്റൂമാണ് കേട്ടോ. നമുക്ക് ഇതിൻ്റെ ഓടിക്കഴിഞ്ഞുള്ള സ്ഥലം തൊടിയില്ലേ, അത്രയും വിശാലമായ ബാത്റൂമാണ്. പിന്നെ എന്താ പ്രത്യേകത അറിയോ, ബാത്റൂമിൽ കാണുന്ന പോലെ ഇവിടെ ഉള്ള ഒരു പ്രത്യേകത എന്താണെന്നറിയോ, ഇത് ജക്കൂസി എന്ന് പറയാം. അത് നല്ലൊരു ഭയങ്കര ഹൈലൈറ്റാണ്. നമുക്ക് നന്നായി റിലാക്സ് ചെയ്യാനും ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു സംഭവമാണ് കേട്ടോ ജക്കൂസി. പിന്നെ വരുന്നത് ഈ സൈഡില് കണ്ടോ ഈ അടുത്ത് ഷവർ ഏരിയ. ഷവർ ഏരിയയുടെ പ്രത്യേകത എന്ന് പറയുന്നത് കണ്ടോ, ഇതിന്റെ ഫ്ലോറ് മുഴുവനും ടൈലൊന്നും ഇല്ല കേട്ടോ. അസല് വുഡ്, നല്ല വുഡാണ്. ടൈലിന് പകരം വുഡ് വെച്ചിട്ട് നന്നായി സെറ്റ് ചെയ്തിരിക്കുന്ന, എവിടെ പഠിക്കുന്ന ബാത്റൂം ഇവിടെ വീട്ടിൽ പോലും ഉണ്ടാവില്ല. മരത്തിൽ നിന്ന് കൊടുക്കുക, ടൈലിൽ നിന്നിട്ടല്ലേ സ്ലിപ്പാവും എന്നുള്ളതൊന്നും വേണ്ട. നല്ല പൊടിയിട്ട് ടൈലിൽ വെച്ച് സെറ്റ് ചെയ്തിരിക്കുന്നതാണ് അതിൻ്റെ മറ്റൊരു ഹൈലൈറ്റ് കേട്ടോ. പിന്നെ ടോയ്ലറ്റിൻ്റെ ഏരിയ സെപ്പറേറ്റ് ആയിട്ട് ഓപ്പൺ ആയിട്ടാണ്. ഇവിടെ അത് വേറെ പോർഷൻ ആയിട്ട് ഇത് ഗ്ലാസ് ഡോർ വെച്ചിട്ട് ഇവിടെ കംപ്ലീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. ഗ്ലാസ് വെച്ചിട്ട് ഇവിടെ ഓപ്പൺ ആയിട്ടാണ്. പിന്നെ ഇവിടെ ഒരു വാഷ് ബേസിൻ ഏരിയ ഉണ്ട്. അവിടെ അത്യാവശ്യമായിട്ട് സാധനങ്ങളൊക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. ടോയ്ലറ്റ് പ്ലേസിൽ ഇതിനകത്ത് ഒരു നമുക്ക് ആവശ്യമുള്ള സ്ഥലമുണ്ട്. പക്ഷേ പേസ്റ്റ് പ്രശ്നം ഞാൻ ഇത് കണ്ടിട്ടില്ല. അപ്പോൾ നമ്മൾ വന്ന് കയറിയിട്ടുള്ളൂ, വെക്കാൻ മറന്നാണോന്ന് അറിയില്ല, ചോദിച്ചോക്കണം. സാധാരണ എല്ലാ റിസോർട്ടുകളിൽ ഞാൻ കണ്ടിട്ടുണ്ട്, ഇവിടെ ഞാനത് കണ്ടില്ല. ചിലപ്പോൾ പറഞ്ഞതായിരിക്കാം. പിന്നെ ഇവിടുന്ന് നമുക്കിങ്ങനെ ഇറങ്ങുമ്പോൾ ഇതിൻ്റെ ബാത്റൂമിന് നേരെ നമുക്ക് പോകാൻ പറ്റുന്നത് ബാത്റൂമിൽ പിന്നെ നിങ്ങൾക്ക് അടുത്തതായിട്ടൊരു പ്രത്യേകം ഉണ്ടാവും. ഇവിടുന്ന് നല്ലൊരു നേരത്തെ നമ്മുടെ റൂമിൽ നിന്ന് കണ്ട വ്യൂ ഇല്ലേ, അത് നമുക്കിവിടെ ബാത്റൂമിൻ്റെ അവിടെ നിന്നുണ്ട്. ഇതെന്താ പറയുക, നമുക്ക് പ്രകൃതിയെ കണ്ട് കുളിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ടെങ്കിൽ അവർക്കൊക്കെ പറ്റിയ സ്ഥലമാണ് കേട്ടോ. അത് അത്രയും സൗകര്യത്തിൽ പ്രകൃതിയെ കണ്ടു കുളിക്കാൻ ഭയങ്കര സൗകര്യമാണ്. ഇതൊരു നല്ല ഭംഗിയാണ്. കാണാൻ നല്ല രസമുണ്ട്. ഇനി എന്താ പ്രത്യേകത അറിയോ, നമുക്ക് ബാത്റൂമിൽ വേണമെങ്കിൽ ഒരു എൻട്രൻസ് ഇറക്കാന്നറിയോ, ഒരു ഡോറുണ്ട് ബാൽക്കണിയിലേക്ക്. നമുക്ക് വേണമെങ്കിൽ ഇത് ആക്ച്വലി നമുക്ക് കയറി വന്നപ്പോൾ നമ്മുടെ റൂമിൽ നിന്ന് ഇങ്ങോട്ടും എൻട്രൻസ് ഉണ്ട്, ബാത്റൂമിൽ നിന്ന് എൻട്രൻസ് ഉണ്ട്. കണ്ടോ, ഇത് നമ്മുടെ റൂം സൈഡിലുള്ള എൻട്രൻസ്. ഇപ്പം ഞാൻ കയറി വന്നത് ആദ്യം ബാത്റൂം സൈഡിലുള്ള എൻട്രൻസ്. 2 എൻട്രൻസിലും കയറി വന്നത് നമുക്ക് നമ്മുടെ ബാൽക്കണി. ഈ ബാൽക്കണിയിലുള്ള വ്യൂ വീണ്ടും എങ്ങോട്ടാ ഫേസ് ആ ഫോണ്ടിലേക്ക് തന്നെയാണ് കേട്ടോ വ്യൂ. ഫോണ്ടിൻ്റെ അവിടെ ചെയറും ഇതൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മഴ ആയതുകൊണ്ടാണ്, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ പോയി അവിടെ എത്തുന്നത് കാണിച്ചു തരാമായിരുന്നു. മഴ പോകാത്തതിനനുസരിച്ച് ഞാൻ അവിടുത്തെ പുറത്തെ ദിവസം കാണിച്ചു തരാം. ഏറ്റവും നമുക്ക് റിലാക്സ് ചെയ്യാൻ നല്ല സൗകര്യത്തിലാണ് ഇതിൻ്റെ ബാൽക്കണി കാര്യങ്ങളും. കാരണം നല്ലൊരു ലേക്കല്ലേ ഉണ്ട്, അത്യാവശ്യം നല്ല വ്യൂസ്, കാട്, കിളികളുടെ സൗണ്ട്, മരങ്ങളുടെ സൗണ്ട് എല്ലാം കൊണ്ടും നല്ല ഒരു ശാന്തമാണെന്ന് പറയുന്നത്. അത്രയും ശാന്തമായിട്ട് കാമായിട്ട് ഇരിക്കുന്നൊരു അന്തരീക്ഷം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒരു വ്യത്യസ്ത അനുഭവം. എല്ലായ്പ്പോഴും എനിക്ക് മുമ്പുള്ള റിസോർട്ടുകൾക്കൊന്നും എനിക്ക് ബാൽക്കണി അങ്ങനെ പരിശീലിക്കാനായിട്ടുള്ളത് കേട്ടോ. ഞാൻ വന്നിട്ട് മുമ്പ് മൂന്നാറ പോയിക്കണേ, ബാൽക്കണി ഉണ്ട് തോന്നുന്നു. പക്ഷേ ഇത് കുറച്ച് എനിക്കത് ആദ്യമായിട്ട് ഞാൻ തോന്നുന്നു വിശാലമായ ബാൽക്കണി കിട്ടുന്നത് കേട്ടോ. നല്ലൊരു സെറ്റിങ്സാണ്, അപ്പം നല്ലൊരു വ്യൂ അല്ലേ ലേക്ക്. സൂപ്പർ, എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അതിൻ്റെ ബാൽക്കണി എനിക്ക് ബാൽക്കണിയെ പോലെ ബാത്റൂമും ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ല ഇതാണ്. പിന്നെ നല്ല കാടിൻ്റെ ഉള്ളിലുള്ള സന്തോഷമായ 2 ദിവസം 2 3 ദിവസം അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം.
എന്തായാലും വരിക, എൻജോയ് വന്ന് കൊണ്ടുവന്നെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെന്നുള്ളത് തീർച്ചയായും ഇഷ്ടപ്പെടും. കാരണം അതിൻ്റെ ഒരു അറ്റ്മോസ്ഫിയർ എന്ന് പറഞ്ഞാൽ നമുക്ക് ഏതൊരു മനുഷ്യനും ഇഷ്ടപ്പെടുന്ന വിധത്തിലാണ് ഇതിൻ്റെ ഒരു അറ്റ്മോസ്ഫിയർ ഒക്കെ. ഇപ്പോൾ ഈ റൂമിനൊക്കെ റെന്റ് വരുന്നത് 5,000 ഒക്കെയാണ്. ഇതിപ്പോൾ സീസണൽ ആവുമ്പോൾ അത് മാറും. ഞാൻ നിങ്ങൾ വിളിക്കുക, കോൺടാക്ട് ചെയ്തിട്ട് അവരോട് ചോദിക്കുക, സംസാരിക്കുക. അതൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫീലിങ്സ്. ഞാനിതിപ്പോൾ ഒരു പ്രൊമോഷനൊന്നുമില്ല, എൻ്റെ സ്വന്തം ഇഷ്ടത്തിൽ ഞാൻ ചെയ്യുന്നൊരു വ്ളോഗാണ്. ഞങ്ങളിപ്പോൾ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്. കുറച്ച് ട്രാവൽ ഉണ്ട്. ഞങ്ങൾ എപ്പോഴും ട്രാവൽ ചെയ്യുമ്പോൾ മിനിമം നമ്മുടെ വെളുപ്പിനൊക്കെ വീട്ടിൽ നിന്ന് പിന്നെ നേരത്തെ ഒരു ദിവസം രാത്രി ഉറക്കം പോയാലും ഈ വെളുപ്പിനൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ അതാണ് ഏറ്റവും നല്ലത്. ട്രാവൽ ചെയ്യാൻ ട്രാഫിക് എന്ന് പറഞ്ഞ സംഭവമില്ല. ഞങ്ങൾ ഹൈവേ പിന്നീട് എത്ര പെട്ടെന്ന് ഹൈവേ കവർ ചെയ്ത് പോകുന്നതായിരിക്കും. ഞങ്ങൾക്ക് അധികം ടൈം എടുത്തില്ല. 5 മണിക്കൂർ ഞങ്ങൾക്ക് വീട്ടിൽ നിന്ന് ഞങ്ങൾ കൊടുക്കേണ്ടതാണ് വരുന്നത്. ഞങ്ങൾ അവിടുന്ന് ചാലക്കുടി റൂട്ട് ഞങ്ങൾ ഹൈവേ വഴി വന്നു. ഞങ്ങൾ കറക്റ്റ് ഇവിടെ എത്തി. ഒരു ബുദ്ധിമുട്ടുണ്ടാവാതെ ഗൂഗിൾ മാപ്പ് കറക്റ്റ് ചെയ്ത് സെറ്റായി ഞങ്ങൾ ഇവിടെ എത്തിയിട്ടാണ്. കറക്റ്റ് എത്താൻ പറ്റുന്ന ലൊക്കേഷനാണ്. കുറച്ച് റെസ്റ്റ് എടുക്കണം, ഫുഡ് അടിക്കണം. അപ്പോൾ നമുക്ക് റെസ്റ്റോറൻറ്റ് അകത്തൊന്ന് പോയി നോക്കിയിട്ട് വരാം. അപ്പോൾ നമ്മൾ കാലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നിരിക്കുകയാണ്. ഞങ്ങൾ റെസ്റ്റോറൻറ്റിൽ നിന്ന് പുറത്തേക്ക് ഇങ്ങനെ കടക്കില്ല. അതായത് റെസ്റ്റോറൻറ്റിനോട് ചേർന്നൊരു ഏരിയ ഉണ്ട്, ഒരു ഓപ്പൺ ഏരിയ. നമുക്ക് എന്തിനാണെന്ന് വെച്ചാൽ കിഡ്സ് പ്ലേ ഏരിയ ആയിട്ട് ഉപയോഗിക്കാം. പിന്നെ വേണമെങ്കിൽ അത്യാവശ്യം നമ്മൾ റിക്വസ്റ്റ് ചെയ്യാൻ നമുക്ക് ഇതൊരു ക്യാൻറ്റീൻ ഡിന്നറിനൊക്കെ വേണ്ടി ഒരു ഇവിടെ സെറ്റ് ചെയ്ത് തരും. ചായ കുടിച്ചിരിക്കാൻ ഇവിടെ ഓപ്പൺ എയറിൽ നിങ്ങൾക്ക് ഇവിടെ വേണമെങ്കിൽ ഈ ഏരിയയിൽ ഇരിക്കാം. പിന്നെ അത്യാവശ്യം കുട്ടികൾക്ക് കളിക്കണമെങ്കിൽ ചെസ് ഉണ്ട്, ക്യാരംസ് ഉണ്ട്, പിന്നെ ടേബിൾ ടെന്നീസൊക്കെ ഉണ്ട്. എന്തൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇപ്പം മഴയുണ്ട്, അതൊക്കെ ഒന്ന് ഒതുക്കി ഞങ്ങൾ മാറ്റി വെച്ചതാണ്. എല്ലാം കൊണ്ട് ഇതാവുണ്ടാവുക വെച്ചിട്ട്. അപ്പോൾ ഒരു അൺഎക്സ്പെക്റ്റഡ് ട്രെയിൻ ആയി പോയതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് കുട്ടികൾക്ക് റിലാക്സ് ചെയ്യാനുള്ള നല്ല ഒരു ഏരിയ ഉണ്ട്. ക്യാരംസ് കളിക്കാനുള്ള ഏരിയ ഉണ്ട്, ഗോൾഫ്, ചെസ്, ഗോൾഫ് വേണമെങ്കിൽ ഉപയോഗിക്കാം. പിന്നെ പുറത്തൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഇതിന് പോകാം. ഇതുണ്ട്, ബാഡ്മിൻ്റനും ചെയ്യാം. പിന്നെ ചെറിയ പാർക്കുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കുട്ടികൾക്ക് ടേബിൾ ടെന്നീസ് ഉണ്ട്, ചെസ് കളിക്കാം. അങ്ങനെയുള്ള ഒരു ചെറിയ സജ്ജീകരണമൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം തിരക്കില്ലാത്ത സജ്ജീകരണമാണ്. നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്ന് ഇപ്പോൾ താഴെ പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ അവിടെ പുറത്ത് ഇതുപോലെ ഊഞ്ഞാലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കിടക്കണവർക്ക് കിടക്കാം, ഇരിക്കുന്നവർക്ക് ഇരിക്കാം. അങ്ങനെ റെസ്റ്റ് ചെയ്യാനുള്ള നല്ല സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ മഴ നനഞ്ഞതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്, നനഞ്ഞിരിക്കുകയാണ്. അല്ലെങ്കിൽ വിശാലമായി കിടക്കാം കേട്ടോ. അതിൽ ഈ ഏരിയയിൽ നമുക്ക് വേണമെങ്കിൽ ഷട്ടിലൊക്കെ വേണമെങ്കിൽ വന്ന് കളിക്കാം. കുട്ടികളുടെ ഒരു പ്ലേ ഏരിയ ഉണ്ട് ചെറുത്. അപ്പോൾ ഇവിടെ വേണം വന്ന് നിങ്ങൾക്ക് ഇരുന്ന് റെസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്യാം കേട്ടോ. അതിന് സംവിധാനത്തിൽ അവർ ഇവിടെ ഇങ്ങനെ ബെഞ്ചൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷേ മഴ ആയതുകൊണ്ട് ഇപ്പം നനഞ്ഞെടുക്കണമെങ്കിൽ എനിക്ക് കാണിക്കുന്നില്ല കേട്ടോ. പിന്നെ ഇങ്ങനെ ഇവിടെ കുറച്ച് മരങ്ങൾ ഇതൊക്കെ കാണാം. പേരക്ക മരങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം മരങ്ങൾ ഇവിടെ വെക്കാവുന്നോട്ട് അവർ മാക്സിമം സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. ഇതുള്ളത് നല്ല സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. കുറേ നേരം വീട് തരാൻ ചെടികളൊക്കെ ഉണ്ട്. ഇവിടെ കുട്ടികൾക്കായിട്ടുള്ള നല്ല അത്യാവശ്യം തിരക്കേടില്ലാത്ത രീതിയിലൊരു പ്ലേ ഏരിയ ഉണ്ട് കേട്ടോ. അപ്പോൾ മഴ നനഞ്ഞെടുക്കുന്നതിൻ്റെ ഒരു താഴെ മണ്ണും ചെടിയുണ്ട്. അല്ലെങ്കിൽ നല്ല ഇതാണ്, നല്ല ഊഞ്ഞാലും ഉണ്ട്. പിന്നെന്താ അത്യാവശ്യം ഓടിക്കളിക്കാനുള്ള സൗകര്യമുണ്ട്. സേഫായിട്ട് ഓടിക്കളിക്കാനൊക്കെ പറ്റുന്ന ഒരു ഏരിയ. ഊഞ്ഞാലിൻ്റെ അടുത്ത് തന്നെ ചേർന്നിട്ട് കുട്ടികൾക്ക് കളിക്കാനുള്ള സ്ലൈഡും ഉണ്ട് കേട്ടോ. ഒക്കെ അത്യാവശ്യം നല്ല, നമുക്ക് അത്യാവശ്യം ഒരു ഫാമിലിക്ക് നമ്മൾ ചിലപ്പോൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്പെൻഡ് ചെയ്യാൻ ഇവിടെ തന്നെയുള്ള സ്ഥലം തന്നെ. പുറത്തേക്കൊന്നും പോകണമെന്നൊന്നുമില്ല, ഇവിടെ തന്നെ വന്ന് സ്റ്റേ ചെയ്യുന്നവർക്ക് നല്ലൊരിതാണ്. ട്രീ ഹൗസ് സെറ്റ് ഉണ്ട്. അത് ഒരു വ്യൂ പോയിൻ്റ് ആയിരുന്നു. ഇപ്പോൾ അതിനെന്തോ കഴിഞ്ഞ ദിവസത്തെ മഴയിൽ ഇവിടെ ഒരു മരം വീണിട്ടുണ്ടായിരുന്നു. അത് വർക്കിംഗ് അതല്ല കേട്ടോ, ട്രീ ഹൗസ് ആയിട്ട് കൊടുക്കുന്നില്ല, വ്യൂ പോയിന്റ് എന്നാണ് പറയുന്നത്. ഇതൊക്കെയാണ് ഇതിന് ചുറ്റുമുള്ള കാഴ്ചകൾ. ഈ ഒരു നമ്മുടെ ഇതിൻ്റെ ഈ റിസോർട്ടിൻ്റെ അവിടെയുള്ള കാഴ്ചകൾ. അതൊക്കെ ഞങ്ങൾ 2 ദിവസത്തെ അമാനക്ക് സ്റ്റേ കഴിഞ്ഞ് നിന്ന് ഇറങ്ങുകയാണ്. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഞങ്ങൾക്ക് ഇവിടെ. നമുക്ക് ഒരു ദിവസം മഴ ഒഴിഞ്ഞ് കിട്ടി. ഞങ്ങൾക്ക് തന്നെ ഒന്ന് പുറത്തൊക്കെ പോകാൻ പറ്റി. പിന്നെ തേയിലത്തോട്ടത്തിലേക്ക് പോകാൻ പറ്റാതിരുന്നത് സ്ലിപ്പറി ആയതുകൊണ്ടാണ്. അല്ലെങ്കിൽ അത് കൂടെ ഒരു നല്ല എക്സ്പീരിയൻസ് ആവുമായിരുന്നു. അതിന് നെക്സ്റ്റ് ടൈം എന്തായാലും വരുമ്പോൾ പോകാമെന്ന് വിചാരിക്കുന്നു, അത് എക്സ്പ്ലോർ ചെയ്യൽ.
അപ്പോൾ മൊത്തത്തിൽ ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ ഫാമിലി എൻജോയ് ചെയ്തിട്ടുണ്ട്. നിങ്ങളൊക്കെ വന്ന് നേരിട്ട് തന്നെ അനുഭവപ്പെടുക. കാരണം ഇതിനകത്ത് ഒരു കാടിൻ്റെ ഉള്ളിലെ ഫീൽ തന്നെയാണ്. സ്വന്തമായിട്ട് അനുഭവിച്ചറിയുമ്പോഴേ അതറിയുള്ളൂ. സ്വസ്ഥമായിട്ട് നമുക്ക് 2 ദിവസം വന്ന് വരിക, താമസിക്കുക, ഇവിടുത്തെ മനോഹാരിത മനസ്സിലാക്കാം. ഓക്കെ, എല്ലാവർക്കും ഇവിടുത്തെ പ്രത്യേകിച്ച് അമാനയുടെ എല്ലാ സ്റ്റാഫിനും ഞങ്ങളുടെ പ്രത്യേക നന്ദിയും പറയുന്നു. നല്ല സഹകരണമായിരുന്നു എല്ലാവരും. അപ്പോൾ താങ്ക്സ് ഫോർ എവറിത്തിങ്. അപ്പോൾ ഓക്കെ, ഞങ്ങൾ സ്റ്റോപ്പ് ചെയ്യാണ്. ഈ വീഡിയോ ഞാനൊരു വ്ളോഗായി ചെയ്തതൊന്നുമല്ല, പെട്ടെന്നുള്ള പ്ലാനിൽ വന്നൊരു ട്രാവൽ വ്ളോഗായി ചെയ്തതാണ് കേട്ടോ. സഡൻ പ്ലാനായിരുന്നു. അപ്പോൾ കാണുക, കണ്ടിട്ട് വരാൻ പറ്റുന്നവർ വരിക, എൻജോയ് ചെയ്യുക. താങ്ക് യു.